ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ ഇതൊരു മിനി ഓടിച്ചിട്ടില്ല. ഞാൻ വളരെ ലൈറ്റ് ആയിട്ടാണ് കയറ്റിയത്. അടിപൊളി അടിപൊളി. അതെ, അത് മറ്റേ ഹെഡ് അപ്പ് ഡിസ്പ്ലേ. ഓ അടിപൊളി. എന്താണെന്ന് പോലും എനിക്ക് അറിയത്തില്ല. അതുണ്ടോ അതിനകത്ത്? അടിപൊളി. ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല കേട്ടോ. നമ്മളെ ഭയങ്കരമായിട്ട് അഗ്രസീവ് ആക്കുന്നതല്ലേ? അതെ അതെ, അവിടെ ചെറുതായിട്ട് സ്ലോ. ഇല്ല കുഴപ്പമില്ല.